ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കവേ അരവിന്ദ് കെജ്രിവാൾ എന്ന ദില്ലി മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യക്തിയുടെ അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെ വളരെ മാന്യനായിട്ടുള്ള ഒരു നുണയൻ എന്ന ഒരു വിശേഷണത്തിലാണ്. കാരണം നമുക്കറിയാം, അദ്ദേഹം ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള നുണകളൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ വളരെ മിടുക്കനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല, പക്ഷേ ഒരു കാര്യം പറയാം, അദ്ദേഹം കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് അണ്ണാ ഹസാരയുടെ ഒരു നിഴൽ പറ്റിക്കൊണ്ട് ദില്ലിയിലെ ആളുകൾക്ക് ഇടയിൽ, ജനങ്ങൾക്കിടയിൽ, പ്രത്യേക അന്നത്തെ ഒരു പരിതസ്ഥിതിയിൽ അദ്ദേഹം അഴിമതിക്കെതിരെ ചൂലുമെടുത്ത് തെരുവുകളിലേക്ക് ഇറങ്ങി തെരുവുകൾ തൂത്ത് വൃത്തിയാക്കി മാറിയ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ മന്ത്രിസഭയിൽ നിന്ന് നിരവധി പേരാണ് അഴിമതി ആരോപണങ്ങൾക്ക് പിടിക്കപ്പെട്ടത്. മാത്രമല്ല, അദ്ദേഹം 5 വർഷക്കാലം ദില്ലി എന്ന ഭാരതത്തിൻ്റെ തലസ്ഥാനത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എത്രത്തോളം പാലിക്കപ്പെട്ടു എന്നൊരു കാര്യം തന്നെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. മാത്രമല്ല, 5 വർഷം കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തെ 50 വർഷത്തിൻ്റെ പിറകിലേക്ക് വലിക്കുവാൻ മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഭരണം കൊണ്ട് സാധിച്ചത് എന്ന വിമർശനങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാജി ഇത്തരത്തിലുള്ള ഒരു വലിയ ആരോപണം അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ 5 വർഷത്തെ ഭരണം ദില്ലിയെ പിന്നോട്ട് വലിച്ചു എന്ന് തുറന്നടിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാജി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അയാൾ നേതൃത്വം നൽകുന്ന ആം ആദ്മി പാർട്ടിയുടെയും ഭരണം, 5 വർഷത്തെ ഭരണം ദില്ലിയെ പിന്നോട്ട് വലിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ അവരെ വഞ്ചിക്കുകയാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ചെയ്തത് എന്ന ഗുരുതരമായ ആരോപണമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാജി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. സുരക്ഷയ്ക്കായി നഗരത്തിൻ്റെ വിവിധയിടങ്ങളിൽ 15 ലക്ഷം CCTV ക്യാമറകൾ സ്ഥാപിക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് വേളയിൽ കെജ്രിവാൾ പറഞ്ഞത്. നഗരത്തിൽ എവിടെയാണ് അദ്ദേഹം ക്യാമറകൾ സ്ഥാപിച്ചത് എന്ന് അമിത് ഷാജി ചോദിക്കുന്നു. മാത്രമല്ല, ദില്ലി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് വേണ്ടി 5000 ബസ്സുകൾ വാങ്ങുമെന്ന് കെജ്രിവാൾ ആ തെരഞ്ഞെടുപ്പ് വേളയിൽ വാഗ്ദാനം ചെയ്തു. എന്നാൽ ഇതുവരെ 5 വർഷത്തിനിടെ 5000 പോയിട്ട് അതിൻ്റെ പകുതിയുടെ പകുതി പോലും വാങ്ങിയിട്ടില്ല എന്നത് വളരെ കഷ്ടമാണ്. 5000 ബസ്സുകൾ വാങ്ങുമെന്ന് വാഗ്ദാനം ചെയ്ത അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ 5 വർഷത്തിനിടെ, അതിനുവേണ്ടി തുക മാറ്റിവെച്ച അരവിന്ദ് കെജ്രിവാൾ 5 വർഷത്തിനിടെ ദില്ലി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് വേണ്ടി വാങ്ങിയത് കേവലം 300 ബസ്സുകൾ മാത്രമാണ്. ദില്ലിയിൽ സ്കൂളുകൾ ആരംഭിക്കുന്നതിന് മുതൽ യമുന നദി വൃത്തിയാക്കുന്നത് വരെയുള്ള വാഗ്ദാനങ്ങളാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് ആം ആദ്മി പാർട്ടി പ്രകടന പത്രികയിലൂടെ ദില്ലിയിലെ ജനങ്ങൾക്ക് നൽകിയത്. ഇതെല്ലാം നടപ്പിലായിട്ടുണ്ടോ? ഈ കാര്യങ്ങൾ എത്രത്തോളം നടപ്പിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ നൽകിയ വാഗ്ദാനങ്ങൾ ഇപ്പോഴും അരവിന്ദ് കെജ്രിവാളിന് ഓർമ്മയുണ്ടോ എന്ന ഒരു പരിഹാസ രൂപേണയുള്ള വിമർശനം കൂടി അമിത് ഷാജി ഇതിനോടൊപ്പം ഉന്നയിക്കുന്നു. എവിടെയാണ് പുതിയ സ്കൂളുകൾ നിർമ്മിച്ചതെന്ന് കെജ്രിവാൾ പറഞ്ഞു തരണം. ദില്ലിയിലെ സ്കൂളുകളിൽ ഏകദേശം 700 സ്കൂളുകളിൽ ഇന്നും പ്രധാന അധ്യാപകർ ഇല്ലാത്ത സ്ഥിതിയാണ്. ഒരു രാജ്യത്തിൻ്റെ, അതായത് അനുദിനം അനുശ്രുതം വികസിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഭാരതം എന്ന മഹാശക്തിയായിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ദില്ലിയിൽ, തലസ്ഥാന സംസ്ഥാനമായിട്ടുള്ള ദില്ലിയിൽ ഏതാണ്ട് 700-ൽ അധികം സ്കൂളുകളിൽ ഇപ്പോഴും പ്രധാനാധ്യാപകർ ഇല്ല എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യം തീർത്തും പ്രസക്തമാണ്. പല സ്കൂളുകളിലും ശാസ്ത്ര വിഭാഗമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, അരവിന്ദ് കെജ്രിവാൾ വളരെ സമർത്ഥമായി നുണ പറയുന്ന ഒരു വ്യക്തിയാണ്. നുണ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുവാൻ ഒരുപക്ഷെ ഇന്ത്യയിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരു പൊളിറ്റീഷ്യൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ 19,000-ൽ അധികം അധ്യാപകരുടെ കുറവാണ് ഉള്ളതെന്നും അമിത് ഷാജി ആരോപിക്കുന്നു. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് വ്യക്തമായ കണക്കുകൾ പ്രകാരമാണ്. യമുനാ നദി ശരിയാം വിധം ശുചിയാക്കാൻ പോലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും ഇതിനോടൊപ്പം അമിത് ഷാജി ഒരു വലിയ വിമർശനമായി ഉന്നയിക്കുന്നു. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കൺമുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. നിങ്ങൾ ഒന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, ദില്ലി വോട്ട്, നമുക്കറിയാം മലയാളം
മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക് ദില്ലിയിൽ അഭേദ്യമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. നമുക്കറിയാം ദില്ലിയിലെ പോപ്പുലേഷനിൽ ഒരു ഹ്യൂജ് പാർട്ട് കൈകാര്യം ചെയ്യുന്നത് മലയാളികൾ തന്നെയാണ്. നമുക്കറിയാം മലയാളികൾ അവിടുത്തെ ഔദ്യോഗിക മേഖലയിലുണ്ട്. വളരെ സാധാരണക്കാരിൽ തൊട്ട് വളരെ ഉന്നത ഉദ്യോഗസ്ഥർ വരെയുള്ള മലയാളികൾ ദില്ലിയിൽ വസിക്കുന്നുണ്ട്. നമുക്കൊന്നും മനസ്സിലാക്കാം, അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് കൊണ്ട് തന്നെ ദില്ലിയിലെ ഈ ഒരു വികസന അരവിന്ദ് കെജ്രിവാൾ എന്തൊക്കെ വികസനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നമ്മുടെ വിരൽത്തുമ്പിൽ, നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീനിന് മുന്നിൽ അറിയാൻ കഴിയുന്ന തരത്തിലേക്ക് ഇന്ത്യ ശാസ്ത്രപരമായി പുരോഗമിക്കുമ്പോൾ, ദില്ലിയിൽ പല സ്കൂളുകളിലും ശാസ്ത്ര വിഭാഗം, ശാസ്ത്ര സാങ്കേതിക വിഭാഗം ഇല്ല എന്നത് എന്തൊരു ഞെട്ടിക്കുന്ന കാര്യമാണ്. എവിടെയും എപ്പോഴും അഴിമതി മാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ ദില്ലിയിലെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ ഉണ്ടായതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തെളിവുകൾ സഹിതം അക്കമിട്ട് പറയുമ്പോൾ മിണ്ടാതെ വായടച്ചിരിക്കാൻ മാത്രമേ അരവിന്ദ് കെജ്രിവാളിന് സാധിക്കുകയുള്ളൂ. വരുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ആം ആദ്മി പാർട്ടിയുടെ പതനം ആസന്നമായിരിക്കുന്നു എന്ന ഒരു കാര്യം തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ട്. കാരണം അത്രത്തോളം ജനങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തെ, അവരുടെ അഴിമതിയെ, അവരുടെ സ്വജനപക്ഷപാതത്തെ, അവരുടെ ജനങ്ങളോടുള്ള താല്പര്യമില്ലായ്മയെ ഒക്കെ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സ്പേസിലാണ് ദില്ലിയിലെ ജനങ്ങൾക്ക് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വലിയ പ്രതീക്ഷ ഉണ്ടാകുന്നത്. കാരണം ലോകാരാധ്യനായ ജനനായകൻ ശ്രീ നരേന്ദ്രമോദിജിയുടെ 2nd സർക്കാർ വിവിധ ക്ഷേമ പദ്ധതികളാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനം എന്ന പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ദില്ലിയിലെ കൂടി ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്. പക്ഷേ കേവലം രാഷ്ട്രീയപരമായുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ട് ഇതെല്ലാം നടപ്പിലാക്കാതെ പോകുന്ന, ദില്ലിയിലെ ജനങ്ങളെ നമുക്ക് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വഞ്ചിക്കുന്ന തരത്തിലേക്ക് ഒരു നടപടികളുമായി മുന്നോട്ട് പോകുന്ന അരവിന്ദ് കെജ്രിവാൾ തീർച്ചയായിട്ടും, അതുകൊണ്ട് തന്നെ അമിത്ഷാജി അക്കമിട്ട് പറഞ്ഞ ഈ ആരോപണങ്ങൾ തന്നെ നമുക്കറിയാം വളരെ വ്യക്തമാണ്, സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പറയാം, അദ്ദേഹം വളരെ മാന്യമായി നുണ പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിക്കാൻ മിടുക്കനാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹം ഒരു ജെൻറിൽമാൻ ലയർ തന്നെയാണ്, ഒരു സംശയവും ഇല്ല.